ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് അരുവിക്കുഴി വാട്ടർഫാൾസോട്ടാണ്. അതിൻ്റെ ഒരു ചെക്ക് ഡാമാണ് നമ്മൾ ഈ പുറയിൽ കാണുന്നത്. നമുക്കിനി ഇന്നത്തെ ബ്ലോഗ് അങ്ങോട്ടായേക്കാം. അങ്ങനെ നമ്മൾ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിന്നുള്ളൊരു മനോഹരമായ ദൃശ്യമാണ്. പള്ളിക്കത്തോട് നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം അകലെയാണ് നമ്മുടെ അരുവിക്കുഴി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വളരെ ഒരു മനോഹരമായൊരു പ്ലേസ് തന്നെയാണിത്. നമുക്കിവിടെ കയറാൻ ഒരു 10 രൂപയുടെ പാസ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പാസ്സൊക്കെ എടുത്ത് കയറാൻ പോവുകയാണ്. ഒരാൾക്ക് ഒരു 10 രൂപ പാസ്സാണ്. ഈ അടുത്തിടെ നവീകരിച്ച അരുവിക്കുഴി വെള്ളച്ചാട്ടം ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സഞ്ചാരികളുടെ ഒരു വൻ തിരക്ക് തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. വൈകുന്നേരമാകുമ്പോഴേക്കും അരുവിക്കുഴി സഞ്ചാരികളെ കൊണ്ട് നിറയും. കോട്ടയത്ത് നിന്ന് 21 കിലോമീറ്ററും പാലായിൽ നിന്ന് 18 കിലോമീറ്ററും പൊൻകുന്നത്ത് നിന്ന് 12 കിലോമീറ്റർ സഞ്ചരിച്ച് അവിടെ എത്തിച്ചേരാനാവും. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഇതാണ് നമ്മുടെ അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഇവിടെ നിറയെ ഫാമിലീസായിട്ടും ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണിത്. ഇപ്പോൾ വെള്ളമൊക്കെ കുറവാണ്. നല്ല മഴ സമയങ്ങളിലൊക്കെ ആകുമ്പോൾ നല്ല സീനറിയും വ്യൂസും ഒക്കെയാണ്. നല്ല രീതിയിലുള്ള വെള്ളച്ചാട്ടമൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. എല്ലാവരുമായിട്ട് ട്രിപ്പൊക്കെ വരെ നല്ല അടിപൊളി പ്ലേസ് ആണിത്. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഈ സ്ഥലം വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ സ്ഥലം വിസിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ റൂട്ട് മാപ്പ് നൽകാം. നിങ്ങളത് നോക്കി നിങ്ങൾക്ക് ഇവിടെ എത്താൻ സാധിക്കുന്നതാണ്. വളരെ നല്ലൊരു സൂപ്പർ പ്ലേസ് തന്നെയാണ്. എല്ലാവരും ഇവിടെ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. ഇവിടെ കൊണ്ട് വീഡിയോയാണ്. ഇവരൊരു വീണ്ടും കാണുന്നവരെ ബൈ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. ആ സൈഡിലുള്ള ബെല്ലേക്ക് കൂടി എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ആശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.